Hi friends, welcome back to Shabna's kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ജ്യൂസ് ആണ്. നമ്മൾ പൊമഗ്രാനേറ്റ് കൊണ്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നും ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 കപ്പ് പൊമഗ്രാനേറ്റ് സീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 മിൻറ്റ് ലീഫ് വേണം, 2 ടേബിൾ സ്പൂൺ ലൈം ജ്യൂസ് വേണം, പിന്നെ കുറച്ച് പെപ്പറും സോൾട്ടും വേണം. നമുക്ക് 2 ടേബിൾ സ്പൂൺ ഹണി വേണം, പിന്നെ 2 കപ്പോളം നല്ല തണുത്ത വെള്ളം, കുറച്ച് ഐസ് ക്യൂബ്സും. ഇതെല്ലാം കൂടെ ഞാനൊരു മിക്സിയുടെ ബൗളെടുത്തിട്ട് ഇതിലിട്ടിട്ടുണ്ട്. നമ്മുടെ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതൊന്ന് അരിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ പൊമഗ്രാനേറ്റ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ്സ് അയക്കുക. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.